അമ്മയ്ക്കൊട്ടും മയ്യ മോളെ. അമ്മ ഈ വഴി പോ. എവിടെ പോയി ആന്റി? ആദ്യം വേറെ റൂമിലേക്ക് മാറ്റി കാണോ. ഏ, അവരുടെ വീട്ടിലേക്ക് പോകുന്ന ഡോക്ടർ പറഞ്ഞല്ലേ റൂം നമ്പർ 102 വിമല എന്നൊരു പേഷ്യന്റിനെ അഡ്മിറ്റ് ചെയ്തിരുന്നു. ഇപ്പൊ അവരവിടെ കാണുന്നില്ല. അവര് ഡിസ്ചാർജ് ആയി പോയല്ലോ. അത് ഞങ്ങള് ബില്ലടച്ചിട്ടില്ല. ബില്ലടക്കാതെ എങ്ങനെ പോവും? ബില്ലടച്ചല്ലോ. ആരാ അടച്ചത്? ഒരു ലേഡി വന്ന് ബില്ലടച്ച് അവര് കൂട്ടിക്കൊണ്ടു പോയി. നേരത്തെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ടെന്ന് ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായല്ലോ. എന്ത് കാര്യം? അവരെന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. കള്ളം പറയാണെന്ന് ഞാൻ പറഞ്ഞല്ലേ. ഇപ്പതേ ഒരു പെണ്ണ് വന്ന് അവരെ ഡിസ്ചാർജ് ചെയ്ത് കൂട്ടിക്കൊണ്ടുപോയി. അവരുടെ റിലേറ്റീവ് ആണെന്നല്ലേ റിസപ്ഷനിസ്റ്റ് പറഞ്ഞത്? നേരത്തെ നമ്മൾ ചോദിച്ചപ്പോ അവർക്ക് ബന്ധുക്കളായിട്ട് ഇവിടെ ആരും ഇല്ലെന്നല്ലേ പറഞ്ഞത്? അത് നാട്ടിൽ നിന്ന് വന്ന ഏതെങ്കിലും ബന്ധുവായിരിക്കും. വിമലാന്റി അവരെ ഫോൺ ചെയ്ത് അറിയിച്ചു കാണും. പോകുമ്പോ നമ്മളോട് പറയേണ്ടതല്ലേ? നമ്മളല്ലേ ഇവിടെ അവരെ അഡ്മിറ്റ് ചെയ്തത്. ഒന്ന് ഫോൺ ചെയ്ത് പറയായിരുന്നില്ലേ? അതാ ഞാൻ പറഞ്ഞത് അവർക്ക് എന്തോ കള്ളക്കളി ഉണ്ടെന്ന്. അവരുടെ ഫോൺ തകരാറിലാണോ രേവതി? അതായിരിക്കും വിളിക്കാതിരുന്നത്. പിന്നെങ്ങനെ ബന്ധുവിനെ വിളിച്ചു? ബന്ധുവിനെ വിളിച്ചറിയിച്ച അവർക്ക് നമ്മളെയും വിളിക്കായിരുന്നല്ലോ. നമ്മുടെ നമ്പർ അവരെ ഓർമ്മയിൽ ഉണ്ടാവില്ല. അതായിരിക്കും വിളിക്കായിരുന്നെ. അവരുടെ മകളുടെ നമ്പർ പോലും അവർക്ക് ഓർമ്മയില്ല. പിന്നല്ലേ നമ്മുടേത്. അവരുടെ മകള് ഗൾഫിൽ പോയി എന്നല്ലേ അവര് പറഞ്ഞത്? അവളെവിടെയും പോയിട്ടില്ല. വിമല ആന്റിയെ കൂട്ടിക്കൊണ്ടു പോയത് അവരുടെ മകളായിരിക്കാൻ നല്ല സാധ്യതയുണ്ട്. അവരെന്തിനാ നമ്മളോട് കള്ളം പറയുന്നേ? അവരുടെ മകളെ കുറിച്ച് നമ്മൾ അറിയാതിരിക്കാനാ അവര് കള്ളം പറയുന്നത്. ആദ്യ പോലും മുമ്പ് നമ്മളോട് സംസാരിക്കുന്നത് പോലെ അല്ല സംസാരിക്കുന്നത്. അവന് നല്ല ക്ലാസ് കിട്ടിയിട്ടുണ്ട്. പലതും അവനെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. അമ്മമ്മ ബോധമില്ലാതെ കിടക്കുന്നതിന്റെ വിഷമത്തിലായിരിക്കും അവൻ. അതിന്റെ ഇടയിൽ നമ്മൾ ചോദിച്ചൊന്നും അവന്റെ തലയിൽ കയറി കാണില്ല. അതാ അവൻ വേണ്ട രീതിയിൽ മറുപടി പറയാത്തത്. നീ സംശയിക്കുന്ന പോലെ ഒന്നുമില്ല. അവരുടെ ബന്ധു വന്ന് അവരെ കൂട്ടിക്കൊണ്ടു പോയി. വീട്ടിലെത്തിയതിന് ശേഷം വിമലാന്റെ നമ്മളെ വിളിക്കുമായിരിക്കും. ആ, എനിക്കൊരു ട്രിപ്പുണ്ട്. നിന്നെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് വേണം പോവാൻ. നീ വാ. എന്താ നീ വരുന്നില്ലേ?